Hi friends, Jai Hind, welcome back to my channel. In this video, I am going to share with you. Our academy is a student. Alicate or rally, I have to running pass. I didn't share some height measurement. Ile fail I fail a student in the height measurement. Engane and our check key that the other than a Ningle dam height proper nutia or the centimeter running in the mystical Ningle award. And our Ningle Engane height measurement chamber proper at Nilkanam and then Kurchitan and Paran Bona. Definitely guess Ningle your video full carny angle Ningle cum height measurement Kurchitula full details Arian Betana. Ningal soldier GD apply the student anangalum, technical anangalum, clerk in anangalum, tradesman anangalum, Ningalada height borderline anangal. E video Ningalka Valeria Ubara Padanyarikim, Avon Ningle Yuri video must add him share the Rikan number Kerala, Ella Army group lakum, Ningalam Yuri mistake, Avachinatakani Kerala. So, upon the video strategy, Ningalki video stupid and a like button click on channel Shibriel subscribe the nation, right solo bell button goody click for more such videos. Upon the video strategy, so sit back, relax, enjoy the video. So, in the video, I fully share and bona and academy student in the personal experience. Story on a full paran bona. Angan enter student, Calicut Ayarola, Avada, Avila Nalimania reported. So Nalimania, Elarim, enter Jaikin on Diana, Angana, enter student, Agathendra. So Agathendra on the number Avada, Velil, height measurement. Anatham. So Ningaluria or Jericana, if a Calicut Ayarolipum, proper height allowed to go to the Diana. Technical anangulum, clerk in anangulum, as well as a baki either trade anangulum. So GDK went to the Nutia Rotara centimeter of a character to go to as well in technical 165, then tradesman 166 at the same time. Clerk in angle 162 proper height measurement ayirunnu avada ellarkum kodutathu angana ende student 166.5 cm height undayirunnu so angana ende student velile proper height measurement le correct aayittu avante tala avada touch avunnundayirunnu so correct aayittu touch aayappol avan angana agathu enter aayi pinne height inde karyam parayumbol ende personal experience yan parayam chela samayangalilum chela bachelor run cheyyunnathinu munpu adayathu ibidi enter avunna ee oru samayathu for example ayittu kanja rally ide karyam parayanengil avada height 166 nu varam ethra ayirunnu 168 169 vechittundayirunnu so chela condition angane vekkarund chela samayathaanengil raavile 4 manikagathe enter aavumbol aadyathe 4 5 batch nu maatram proper height vekkum pinne avaraanengil endana aa height kootaaru undu adu depend upon ede team aano avade aa oru rally conduct cheyyunnathu avarede senior inde adu pole senior officers inde order anusarichittana angane change cheyyunnathu okay chela condition angane vannittund but Calicut ഏറോടെ കാര്യം പറയാനുണ്ടെങ്കിൽ അവിടെ എല്ലാവർക്കും പ്രോപ്പർ ആയിട്ട് ഹൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു സോ അങ്ങനെ നമ്മുടെ സ്റ്റുഡന്റ് അകത്തെ എൻട്രർ ആയി അകത്തെ എൻട്രർ ആയപ്പോൾ അവന്റെ ഫസ്റ്റ് ബാച്ച് ആയിരുന്നു ഫസ്റ്റ് ബാച്ചിൽ അവൻ അങ്ങനെ റണ്ണിംഗ് കംപ്ലീറ്റ് ചെയ്തു അവൻ ഗ്രൂപ്പ് 2 ലായിരുന്നു ഓടിക്കയറുന്നു ഗ്രൂപ്പ് 2 ൽ ഓടിക്കയറിയപ്പോൾ അവനെ ടാഗ് കൊടുത്തു ഗ്രൂപ്പ് 1 ന് സെപ്പറേറ്റ് ടാഗ് ഗ്രൂപ്പ് 2 ന് സെപ്പറേറ്റ് ടാഗ് അതിനുശേഷം ചിന്നപ്പ് ഉണ്ടായിരുന്നു ദെൻ അതിനുശേഷം സിഗ്സാഗ് ബാലൻസിംഗ് ബീം ദെൻ നൈൻ ഫിറ്റ് ഡിച്ച് ആ ഫിസിക്കൽ ഇവന്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിനുശേഷം എന്താണ് അവരെ വെളിയിലോട്ട് കൊണ്ടുപോയി ഹൈറ്റ് മെഷർമെൻറ്റിനായിട്ട് ആദ്യത്തെ ഫിസിക്കൽ ടെസ്റ്റ് എന്താണ് വളരെ ക്ലിയർ ആയിട്ട് അവൻ പാസ്സായി ഇവിടെ ഹൈറ്റ് മെഷർമെൻറ്റിൽ അവൻ പാസ്സായി അറ്റ് ദ സെയിം ടൈം റണ്ണിങ് ദെൻ ചിന്നപ്പ് അതുപോലെ തന്നെ സിഗ്സാഗ് എല്ലാം പാസ്സായിട്ട് അവൻ എന്താണ് മെയിൻ അതിനുശേഷമാണ് പിന്നെ ഫിസിക്കൽ മെഷർമെൻറ്റ് ഉള്ളത് അവിടെ ഒത്തിരി കുട്ടികൾ അതായത് ഈ ഒരു എൻ്റെ സ്റ്റുഡൻ്റ് ഫെയിലായപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന അറ്റ്ലീസ്റ്റ് 4 പേരെ സെയിം കണ്ടീഷനിൽ ഫെയിലായി പക്ഷേ അവൻ്റെ തന്നെ സെയിം ഹൈറ്റുള്ള രണ്ട് കുട്ടികളെ ഇൻ ചെയ്യുകയും ചെയ്തിരുന്നു അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ രണ്ട് കുട്ടികൾ എക്സലൻറ്റ് കോളത്തിലായിരുന്നു ഓടിക്കയറിയത് നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം ഇൻ കേസ് ചില കണ്ടീഷനിൽ അത് ഇവിടെ നല്ല എല്ലായിടത്തും ഉള്ളതാണ് ചില കണ്ടീഷനിൽ നിങ്ങൾ എക്സലൻറ്റിൽ ഓടിയെത്തിയാൽ നിങ്ങളുടെ ഹൈറ്റ് പോയിൻ്റൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ ചെയ്യും കാരണം നിങ്ങളുടെ ഏജ് എന്ന് പറഞ്ഞാൽ 17.52 ദെൻ 21 or 23 ഏജ് ആ ഏജ് ഹൈറ്റ് ഗ്രോത്ത് നടക്കുന്ന സ്റ്റേജാണ് സോ പിന്നെ അതിനുശേഷം ട്രെയിനിങ്ങും നല്ല രീതിയിൽ ന്യൂട്രീഷൻ വോളിയും എല്ലാം ചെല്ലുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങളുടെ ഹൈറ്റ് കൂടുന്നതാണ് സോ അതുകൊണ്ടാണ് നല്ലപോലെ എക്സിഡൻ്റിൽ ഓടിയെത്തുന്ന കുട്ടികൾക്ക് ചില കേസുകളിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ കുട്ടികളെയും അവിടെ കയറ്റുന്നുണ്ടായിരുന്നു സോ അപ്പോൾ അതിന് ഓടിയെത്തത് എക്സലൻറ്റ് കോളത്തിലായിരുന്നു ബട്ട് എൻ്റെ സ്റ്റുഡൻ്റ് ഓടിയെത്തിയതോ ഗുഡിലായിരുന്നു സോ ഗൈസ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ് എങ്ങനെയാണ് അവിടെ ഹൈറ്റ് മെഷർമെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുന്നതെന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം ഈ ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യൻ ആർമിയിലെ ടെസ്റ്റിലെ ഒരു പാർട്ട് തന്നെയാണ് സോ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാർട്ടാണ് സോ അതുകൊണ്ട് മസ്റ്റ് ആയിട്ട് നിങ്ങൾ റാലിക്ക് പോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം ബേസിക് ആയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം ഓക്കെ ഇൻ കേസ് നിങ്ങളുടെ ഹൈറ്റ് അബോ 170 ആണെങ്കിൽ നോ പ്രോബ്ലം സോ ബോർഡർ ലൈനിലാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് തന്നെ നിങ്ങൾ പോകണം ഓക്കെ അതോടൊപ്പം നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഫിസിക്കൽ മെഷർമെൻ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം റണ്ണിങ് കെട്ടിയതിന് ശേഷം അകത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് ടെസ്റ്റ് രീതിയിൽ നിങ്ങൾ വരുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കണം നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ് കളയരുത് അവിടെ മനസ്സിലായല്ലോ പ്രോപ്പറായിട്ട് ഫുള്ളി കോൺഫിഡൻസിലായിരിക്കണം നിങ്ങൾ ആ ഒരു ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിൽ ആ ഒരു ഹൈറ്റ് ബാറിന് മുന്നിൽ വന്ന് നിൽക്കേണ്ടത് ഹൈറ്റ് മെഷർമെൻറ്റ് ബാറായിട്ട് കൂടുതലും റാലി സ്ഥലങ്ങൾ ഉപയോഗിക്കുന്നത് ഇതേ രീതിയിലുള്ള ഇക്വിപ്മെൻ്റ് തന്നെയാണ് സോ ഇവിടെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് മിക്ക സെൻറ്ററിലും എന്താണ് തടിയുടെയാണ് ഇക്വിപ്മെൻറ്റ് ഉപയോഗിക്കുന്നത് സോ അതിനുശേഷം നിങ്ങൾ പ്രോപ്പറായിട്ട് ഹൈറ്റ് മെഷർമെൻറ്റ് എവിടെയാണോ ചെയ്യുന്നത് അവിടെ കറക്റ്റായിട്ട് നിങ്ങൾ ഓരോരുത്തരെ വിളിക്കും ലൈൻ വൈസിൽ ഓക്കെ സോ നിങ്ങൾ അവിടെ വരുമ്പോൾ ആദ്യം നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സോ ഹൈറ്റ് മെഷർമെൻറ്റ് അത് കയറി നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ബോഡിയെ നല്ലപോലെ ആ ഒരു ബാറിന് ചേർത്ത് ഇങ്ങനെ വെക്കണം
ഓക്കെ മനസ്സിലായല്ലോ അതിനുശേഷം ഇവിടെ ചെയ്യുന്ന കാര്യം അവിടെ ഒരു ഇൻസ്ട്രക്ടർ നിങ്ങളുടെ അടുത്ത് കാണും ദാറ്റ് മേ ബി ജെ സി ആവും ചിലപ്പോൾ എൻ സി ആവും അതിനുശേഷം ആ ഒരു ഇൻസ്ട്രക്ടർ നിങ്ങളുടെ മുകളിലുള്ള ഈ ഒരു ബാറിനെ താത്ത് ഇങ്ങനെ കൊണ്ടുവരും ഇങ്ങനെ വളരെ നോർമലി ഒന്നും ആയിരിക്കത്തില്ല അവിടെ വെക്കുന്നത് അവിടെ വെക്കുന്നത് എങ്ങനെയാണ് മുകളിൽ നിന്ന് താഴോട്ട് എങ്ങനെയാണ് ഇങ്ങനെ അടിക്കുകയാണ് ചെയ്യുന്നത് ഇങ്ങനെ അടിക്കുകയാണ് ചെയ്യുന്നത് സോ ഇങ്ങനെ അടിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ചില കുട്ടികളൊക്കെ എന്താണ് ഹൈറ്റ് കുറവുള്ളവരെന്താണ് ചെയ്യുന്നത് അവർ മുടിയാണെങ്കിലോ നല്ല പോലെ അങ്ങ് വളർത്തും ആ ഒരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി സോ ആ ഒരു സമയത്ത് പ്രോപ്പറായിട്ട് ഹൈറ്റ് മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്താണ് അവിടെ ആർമിയിൽ ഈ ഒരു ബാറിനെ ഇങ്ങനെ താത്ത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ അടിക്കുന്നത് ഇങ്ങനെ അടിക്കും അവർ ഓക്കെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻ കേസ് നിങ്ങൾ ബോർഡർ ലൈൻ ആണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ തല ഒരിക്കലും നിങ്ങൾ താഴ്ത്താൻ പാടില്ല അറ്റ് ദ സെയിം ടൈം നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റ് ഒരിക്കലും എന്താണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചോ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചോ നിങ്ങൾ ഓക്കെ സോ മുകളിൽ നിന്ന് താക്കുമ്പോൾ എന്താണ് മുകളിലോട്ട് ഏതെങ്കിലും ഒരു സാധനം വന്ന് അമർത്തുമ്പോൾ ചിലരെന്താണ് ബോഡി ഇങ്ങനെ ബെൻഡ് ചെയ്യും ഈ ബെൻഡ് ചെയ്യുന്ന ഈ ഒരു പോയിന്റിൽ അവിടെ എങ്ങണം അദ്ദേഹം ആ ഒരു ഇൻസ്ട്രക്ടർ പറയുകയാണ് ചെക്ക് ചെയ്യുമ്പം ബെൻഡ് ആക്കിയിട്ട് എന്താണ് അദ്ദേഹം പറയുകയാണ് 165 എന്ന് പറഞ്ഞ് ഒരു തവണ നിങ്ങളെ വെളിയിലോട്ട് ഇങ്ങനെ തള്ളി വിട്ടാൽ അന്നേരം നിങ്ങൾ ഓർത്തോണം നിങ്ങൾക്കവിടെ വളരെയധികം പ്രോബ്ലം വരാൻ ചാൻസസ് ഉണ്ട് അതായത് ഫസ്റ്റ് ടൈമിൽ ഇൻ കേസ് നിങ്ങൾ ബോർഡർ ലൈൻ ആണെങ്കിൽ ഫസ്റ്റ് ടൈമിൽ തന്നെ നിങ്ങളിവിടെ ചെയ്യേണ്ടത് എന്താണ് നിങ്ങൾ ഈ ഒരു ബാറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ബോഡി ബെൻഡ് ചെയ്യരുത് ചെസ്റ്റ് അപ്പായിരിക്കണം നല്ല രീതിയിൽ ചെസ്റ്റ് അപ്പായിട്ട് കോർ ടൈറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ നിൽക്കേണ്ടത് ഒരിക്കലും നിങ്ങൾ ബോഡി ബെൻഡ് ചെയ്യാൻ പാടില്ല ചെസ്റ്റ് അപ്പ് ചെയ്ത് നിൽക്കണം ഓക്കെ ചെസ്റ്റ് ഒരിക്കലും ഇങ്ങനെ ഡൗൺ ചെയ്യാൻ പാടില്ല ചെസ്റ്റ് അപ്പ് ചെയ്ത് നിൽക്കണം അറ്റ് ദ സെയിം ടൈം നിങ്ങളുടെ തല ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഡൗൺ ആക്കി വെക്കരുത് സ്ട്രേറ്റ് നിങ്ങൾ ഐ കോണ്ടാക്ട് ചെയ്യുന്ന വളരെ സ്ട്രേറ്റ് ആയിരിക്കണം ഇങ്ങനെ ഡൗൺ ആക്കി വെച്ചാലും നിങ്ങൾക്ക് 0.5 to 1 centimeter കുറയാനുള്ള ചാൻസസ് ഉണ്ട് നിങ്ങളുടെ ഹൈറ്റ് എത്രയാണ് നിങ്ങളുടെ ഹൈറ്റ് അതുപോലും അവിടെ കുറയുന്നതായിരിക്കും അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണ് നിൽക്കുമ്പോൾ ബോഡി സ്ട്രേറ്റ് ആയിരിക്കണം ഈ ബാറിൽ ആൾമോസ്റ്റ് ബാക്കിൽ നിങ്ങൾ ടച്ച് ആയിരിക്കണം സെയിം ടൈം നിങ്ങൾ ചെസ്റ്റ് അപ്പായിരിക്കണം ദെൻ ഷോൾഡർ ലെവൽ അപ്പ് ചെയ്യണം അപ്പ് ചെയ്ത് കോർ ടൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ നേരെ നിൽക്കുക ഓക്കെ അറ്റ് ദ സെയിം ടൈം നിങ്ങൾ ചെയ്യേണ്ട വേറൊരു പോയിൻ്റാണ് കാലുകളുടെ പോയിൻ്റ് എന്ന് പറയുന്നത് ഓക്കെ സോ അത് ഞാൻ പറയുന്നതായിരിക്കും എങ്ങനെയാണെന്ന് ഫസ്റ്റ് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം ഇതോടൊപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഫസ്റ്റ് മെഷർമെൻറ്റിൽ നിങ്ങൾ ബോർഡർ ലൈൻ വരികയാണെന്നുണ്ടെങ്കിൽ ബോർഡർ ലൈൻ എന്ന് പറഞ്ഞാൽ 165 to 66 ആ ഇടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു തവണ നിങ്ങൾ വെളിയിലോട്ട് തള്ളും തള്ളിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യും അവിടെ നല്ലപോലെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഇൻസ്ട്രക്ടർ നിങ്ങൾക്ക് എന്താണ് രണ്ടോ മൂന്നോ ചാൻസ് തരും രണ്ടോ മൂന്നോ ചാൻസ് തരുമ്പോൾ പിന്നെ വളരെ ക്ലിയർ ആയിട്ടായിരിക്കും അവിടെ നോക്കുന്നത് തന്നെ അതുകൊണ്ട് നിങ്ങൾ കിട്ടുന്ന ഫസ്റ്റ് ചാൻസിൽ നിങ്ങൾ ബോർഡർ ലൈൻ ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് നല്ല രീതിയിൽ നിങ്ങൾ ചെസ്റ്റ് അപ്പ് ചെയ്യണം കോർ ടൈറ്റ് ചെയ്യണം നല്ലപോലെ ഷോൾഡർ ലൈറ്റായിട്ട് അപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ നിൽക്കേണ്ടത് മനസ്സിലായല്ലോ അതുകൊണ്ട് ഫസ്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾ പരമാവധി ഇതെല്ലാം പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വേണം നിങ്ങൾ നിൽക്കേണ്ടത് പ്രോപ്പർ നിങ്ങളെ 166 centimeter ഹൈറ്റ് ആണെങ്കിൽ ഒരു കുഴപ്പം അവിടെ വരത്തില്ല നിങ്ങൾക്ക് 166.5 ആണ് നിങ്ങളുടെ ഹൈറ്റ് എങ്കിൽ നിങ്ങൾ ഈ ഒരു ബാറിന് മുമ്പിൽ വന്ന് ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളെ ഔട്ടാക്കുന്നതായിരിക്കും അതുകൊണ്ട് ഈ മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത് കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾ പോവുക ഒരാളും നിങ്ങളെ അവിടെ നിന്ന് ഔട്ടാക്കുന്നതല്ല സോ ഈ ഒരു ഹൈറ്റ് മെഷർമെൻറ്റ് പ്ലേറ്റ് നിങ്ങളുടെ തലയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം അവിടെ എന്താണ് ചിലപ്പോൾ നിങ്ങളുടെ വയറത്ത് ഇങ്ങനെ ചെറുതായിട്ട് ലൈറ്റായിട്ട് പുഷ് ചെയ്യുന്ന കാണും ആ സമയത്ത് ബോർഡർ ലൈനുള്ള കുട്ടികൾ എന്താണ് കാണിക്കുന്ന മിസ്റ്റേക്ക് ബോഡി ബെൻഡ് ചെയ്യാറുണ്ട് മനസ്സിലായോ ആ ഒരു സമയത്ത് നിങ്ങൾ ബോഡി ബെൻഡ് ചെയ്യരുത് അവിടെ ചെറുതായിട്ട് നിങ്ങളെ ഇങ്ങനെ ടച്ച് ചെയ്യും ചെറുതായിട്ട് അവിടെ പുഷ് ചെയ്യും ആ ഒരു സമയത്ത് നിങ്ങൾ ബോഡി ബെൻഡ് ചെയ്യരുത് നിങ്ങൾ ഷോൾഡർ ലെവലിൽ നിന്ന് മുകളിലോട്ട് പോർഷൻ അതായത് തല ഒരിക്കലും നിങ്ങൾ എന്താണ് ഡൗൺ ചെയ്യാനും പാടില്ല കോർ ടൈറ്റ് ചെയ്യണം ലൈറ്റായിട്ട് ദെൻ ചെസ്റ്റ് അപ്പ് ചെയ്യണം ദെൻ സ്ട്രേറ്റ് ഐ കോണ്ടാക്ട് കറക്റ്റ് സ്ട്രേറ്റ് ആയിരിക്കണം ഓക്കെ ഒരിക്കലും തല ബാക്കിലോട്ട് ഇങ്ങനെ വെക്കാൻ പാടില്ല ഫുള്ളി ഡൗൺ ആക്കാനും പാടില്ല ഓക്കെ നിങ്ങൾ വയറിൽ എത്ര ഇടിച്ചാലും സോ ഗൈസ് ഇനി ഞാൻ കാലുകളുടെ പൊസിഷൻ പറയാം സോ നിങ്ങൾ ഹൈറ്റ് ബാറിന് അവിടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ കാലുകളുടെ പൊസിഷൻ കാലിനോട് ചേർത്ത് വെക്കുമോ നല്ലപോലെ പിന്നെ ചില കുട്ടികൾ വിചാരിക്കും എന്താണ് അവിടെ ചെന്നിട്ട് ചെറുതായിട്ടൊക്കെ എന്താണ് ഉപ്പൂറ്റി അങ്ങ് ഉയർത്താവുന്നൊക്കെ ഓക്കെ സോ അവിടെ ഒട്ടും നടക്കുന്നില്ല അതൊന്നും അവിടെ കറക്റ്റായിട്ട് ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ഇൻസ്ട്രക്ടർ എന്താണ് കാല് വെച്ചിങ്ങനെ താക്ക് നിങ്ങളുടെ കാലിന് കാലിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറയും ചില സമയത്താണെങ്കിൽ ഇൻസ്ട്രക്ടർ എന്താണ് കൈകൊണ്ടിങ്ങനെ അമർത്തി വെക്കും ഇങ്ങനെയും ചെയ്യും അതുകൊണ്ട് ഇങ്ങനെയുള്ള ചീറ്റിംഗ് ഒന്നും നടക്കുന്നതല്ല നിങ്ങൾക്ക് റിയലായിട്ട് ഹൈറ്റ് ഉണ്ടെങ്കിൽ ഈ മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ ഒരു പ്രോബ്ലം വരുന്നതല്ല മനസ്സിലായല്ലോ കോമൺ ആയിട്ട് ഒത്തിരി കുട്ടികൾക്ക് ഈ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് സോ അതുകൊണ്ട് നിങ്ങൾ ഇതേ രീതിയിലുള്ള മിസ്റ്റേക്കുകളെല്ലാം അവോയ്ഡ് ചെയ്യുക പരമാവധി ട്രൈ ചെയ്യണം നിങ്ങളുടെ ഹൈറ്റ് ബോർഡർ ലൈൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റാലിക്ക് പോകുന്നതിന് മുമ്പ് നല്ലപോലെ നിങ്ങൾ ഹൈറ്റ് മെഷർമെൻറ്റ് പ്രാക്ടീസ് തന്നെ ചെയ്തിട്ട് പോകണം പ്രോപ്പറായിട്ട് നിങ്ങൾ ചെന്ന് നിൽക്കുമ്പോൾ നല്ല രീതിയിൽ ചെസ്റ്റ് അപ്പ് ചെയ്ത് ഷോൾഡർ അപ്പ് ചെയ്ത് കോർ എൻഗേജ് ചെയ്ത് ഇതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം ഏതൊരു ഇവൻ്റ് ആണെങ്കിലും അതിനൊരു പ്രാക്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സോ ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം അതുപോലെ തന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക വാല്യുബിൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം താങ്ക്സ് ടു ഓൾ ജയ് ഹിന്ദ്